Hi students, in the number conducting and material science in the 9th revision. We already May 2019 regular supplementary questions. That's April 2018 regular supplementary exam questions. Presently, we are going to take December 2018 supplementary question paper questions. So, A, B, C part fully discussed. One question is C part. That is video cover in the video. So, this video is mainly 2018 questions. The main objective is to get a question paper, pattern familiarized, and exam. Particular topic in a particular knowledge to improve the video. So, what is the question? Part C, the last two questions. And random section A part 2, B part 2. So, first section is 14A. 14A is the question. Enumerate the magnetic materials used in electrical machines and relays. Electrical machines, relays, magnetic materials. Describe and mention 5 marks. Point by point act correct at ideal matrame 5 marks is in it come but kitan batulu. So first number of the electrical machines, instruments, relays in number of the materials are cast iron, cast steel, adepola than ferrocobalt. These moon materials are number common at electrical machines, instruments, relays in other magnetism and magnetic material as number use in. So these materials are use in the channel. DC machines in the yoke conduct, electromagnets in relays in a course and DC electromagnets in relays in the course and the canoe. So, in the main condition, the change is permeability. That's the minimum requirement of permeability. Material magnetization and magnetization building factor permeability. So, that's the materials magnetic material to choose here. Adepole thanne second item nammal consider cheyina oru factor aanu inde BH curve. So nammal already padichittundu hysteresis curve. Hysteresis curve inde mattoru perana BH curve. So aa curve inde adu narrow aanu allengil wide aanu nalladhin anusarichu namukku aa oru magnetic material inde properties ariyan pattu. So idu rendu karyangalaanu nammal nokkunnu. Pinne randa moonavathu namukku consider cheyyanu oru factor nu vechchaynal ayinde magnetomotive force aanu. So magnetomotive force in the unit is ampere turns. This magnetomotive force cheriya magnetic mmf nu polum density kudal aitulla materials available aanundengil aa materials nu weight koravayirikku. So nammalku construct cheyumba machines nu adhe pole instruments nu relays nu okka weight koranjal namukku construct cheyan sadhikkum. Pinne mattoru karyam cheyyam nu vechchaynal nammal magnetism mathram nokkittu karyamilla. ഒരു മെഷീൻ പണിയുമ്പോൾ അതിന് മെക്കാനിക്കൽ സ്ട്രെങ്ത് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കാരണം നമുക്കറിയാം മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടീഷൻസ് എപ്പോഴും ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ് ആവണമെന്നില്ല സോ അവിടെ മെക്കാനിക്കൽ കൺസിഡറേഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസിനെ അലോയ് ആക്കാം അലോയ് ആക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ മെക്കാനിക്കൽ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാനാ പക്ഷെ അങ്ങനെ അലോയ് ആക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അലോയ് നമ്മൾ ഏത് മെറ്റീരിയൽ ഇപ്പോൾ അയൺ മാത്രമായിട്ട് എടുക്കുമ്പോൾ അയണിന് പെർമിയബിലിറ്റി കൂടുതലായിരുന്നു പക്ഷെ അയണും വേറെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ആയിട്ട് അതിൻ്റെ അലോയ് ഉണ്ടായി കഴിയുമ്പോൾ അത് പെർമിയബിലിറ്റി കുറയും പക്ഷേ എപ്പോഴും നമ്മൾ പെർമിയബിലിറ്റി അതേപോലെ മെക്കാനിക്കൽ സ്ട്രെങ്തും തമ്മിൽ റിലേറ്റ് ചെയ്തിട്ട് എന്താണോ ആ ഒരു പർട്ടിക്കുലർ മെഷീനോ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റോ റിലേക്ക് കൂടുതലായിട്ട് ആവശ്യം അതിനനുസരിച്ചായിരിക്കും നമ്മൾ മെറ്റീരിയലിനെ യൂസ് ചെയ്യുന്നത് ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാസ്റ്റ് അയൻ്റെ കാര്യം നോക്കാം കാസ്റ്റ് അയൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് അത്ര എടുത്തു പറയത്തക്ക പ്രോപ്പർട്ടീസ് ഒന്നുമില്ല പിന്നെ പെർമിയബിലിറ്റിയും കുറവാണ് പക്ഷേ കുറച്ചുകൂടെ ഒരു കാര്യം കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാസ്റ്റ് അയനെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഡി സി മെഷീൻസിൻ്റെ യോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അപ്പോൾ അതിന് ചെറിയ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസും പെർമിയബിലിറ്റി അത്ര ഈ കാസ്റ്റ് അയനുള്ള പെർമിയബിലിറ്റി മതി അതിനുള്ള ഡി സി മെഷീൻസിന് പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതായത് കാസ്റ്റ് അയൺ എന്ന് വെച്ചാൽ പെർമിയബിലിറ്റി അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന് വളരെ ചീപ്പായിട്ടൊരു മെറ്റീരിയലാണ് കമ്പയർ ടു അതർ മെറ്റീരിയൽസ്
പക്ഷെ അങ്ങനെ ആകുമ്പോഴെങ്കിൽ ഇവിടെ പെർമിയബിലിറ്റി കുറവാണ്, പക്ഷെ വെയിറ്റ് കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ അധികം കൂടുതലായിട്ട് മെക്കാനിക്കൽ സ്ട്രെസ്സോ അല്ലെങ്കിൽ ഹസാർഡസ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന മെഷീൻസിന് നമ്മൾ കാസ്റ്റ് അയൺ യൂസ് ചെയ്യാറില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ആപ്ലിക്കേഷൻസിൽ അല്ലെങ്കിൽ നമ്മുടെ കോളേജിലേക്കുള്ള ലാബിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡി സി മെഷീൻസിൻ്റെ യോക്കിൽ നമുക്ക് കാസ്റ്റ് അയണിനെ യൂസ് ചെയ്യാം. പിന്നെ അടുത്തതാണ് കാസ്റ്റ് സ്റ്റീൽ. കാസ്റ്റ് സ്റ്റീൽ എന്ന് പറയുമ്പം കാസ്റ്റ് അയണിനേക്കാളും മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് കൂടുതലായിട്ടൊരു മെറ്റീരിയലാണ് കാസ്റ്റ് സ്റ്റീൽ. പക്ഷേ കാസ്റ്റ് സ്റ്റീലിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആസെറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് അധികം മെക്കാനിക്കൽ ഫോഴ്സിനെ ഒന്നും അല്ലെങ്കിൽ അധികം മെക്കാനിക്കൽ സ്ട്രെങ്ത് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കാർബൺ ആഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മെക്കാനിക്കൽ സ്ട്രെങ്ത് കൂട്ടുന്നത്. പക്ഷേ ഇങ്ങനെ കാർബൺ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മെക്കാനിക്കൽ സ്ട്രെങ്ത് കൂടുന്നതിനൊപ്പം തന്നെ പെർമിയബിലിറ്റി കുറയും. സോ ഞാൻ പറഞ്ഞ ഏതാണ്, ഏതൊരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും എത്ര പെർമിയബിലിറ്റി കൂടിയ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ മെക്കാനിക്കൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു കോമ്പണൻ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ മെറ്റീരിയൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പെർമിയബിലിറ്റി കുറയും. സോ പക്ഷേ എന്നാലും നമുക്കിതിനെ കാർബൺ കണ്ടൻറ്റ് നമ്മുടെ ആപ്ലിക്കേഷൻ അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിനനുസരിച്ച് പെർമിയബിലിറ്റി, മെക്കാനിക്കൽ ക്വാളിറ്റീസ് അല്ലെങ്കിൽ മെക്കാനിക്കൽ സ്ട്രെങ്ത്തും കൂട്ടുകയും കുറയ്ക്കാം. സോ ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ മെഷീൻസിനകത്തും റിലേസിനകത്തും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് കാസ്റ്റ് സ്റ്റീൽ. അതേപോലെ ഫോർജ്ഡ് സ്റ്റീലുണ്ട്. ഫോർജ്ഡ് സ്റ്റീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മെക്കാനിക്കൽ സ്ട്രെങ്ത്ത് കൂടിയ സ്റ്റീലാണ്. അപ്പോൾ ഫോർജ് ചെയ്യാന്ന് വെച്ചാൽ നമുക്കറിയാം അത് കാസ്റ്റ് ഇംഗട്ടിൽ നിന്നാണ് ഫോർജ് ചെയ്യുന്നത്. അതായത് നമ്മൾ സ്റ്റീൽ എടുക്കുന്നു, അതിനെ ഉരുക്കി ഒഴിച്ച് അത് ഒരു ഇംഗട്ട്, ഇംഗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉരുക്കി ഒഴിച്ച് നമുക്ക് കിട്ടുന്ന ആ ഒരു ബ്ലോക്കിനെ നമ്മൾ ഇംഗട്ട് എന്ന് പറയും. ഈ ഇംഗട്ടിനെ നമ്മൾ വീണ്ടും അത് ഹൈ ടെമ്പറേച്ചറിലാക്കിയിട്ട് ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ വേണ്ട ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നതിനെയാണ് നമ്മൾ ഫോർജിങ് എന്ന് പറയുന്നത്. സോ ഫോർജ്ഡ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ കുറച്ച് പ്രോസസ്സുകൾ അതിനകത്ത് കവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ട്രെങ്ത്ത് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ടർബോ ഓൾട്ടർനേറ്റേഴ്സിനകത്ത് റോട്ടറായിട്ട് ഇതിനെ യൂസ് ചെയ്യാറുണ്ട്. സോ മെയിനായിട്ട് ഫോർജ്ഡ് സ്റ്റീൽ ഉപയോഗിക്കുന്ന ടർബോ ഓൾട്ടർനേറ്റേഴ്സിനകത്തുള്ള റോട്ടറായിട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് അതിൻ്റെ ബി പാർട്ട്. വാട്ട് ഈസ് മീൻ ബൈ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ? ഗീവ് എക്സാമ്പിൾസ് ഓഫ് മെറ്റീരിയൽസ് എക്സിബിറ്റിംഗ് ദിസ് പ്രോപ്പർട്ടി. എന്താണ് സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ, അതേപോലെ ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നത്? വീണ്ടും 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിളും കൊടുക്കണം, അതേപോലെ എന്താണ് സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ എന്നുള്ളതൊരു ബ്രീഫായിട്ട് ഡിസ്ക്രൈബ് ചെയ്യണം. സോ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽ, മെയിൻലി ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽ, എന്നാലും ചില ഫെറി മാഗ്നറ്റിക് മെറ്റീരിയൽസിനും ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ. പക്ഷേ എല്ലാ ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസിനും ഉള്ള പ്രോപ്പർട്ടിയാണ് സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് കൊടുക്കാതെ കൊടുത്തില്ലെങ്കിൽ പോലും അതിനകത്ത് ഒരു ചെറിയ മാഗ്നറ്റൈസേഷൻ ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം അതിനകത്ത് ഫെറോ മാഗ്നറ്റിനകത്തുള്ള ഡൈപ്പോളിൻ്റെ അലൈൻമെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ ഡൈപ്പോളും ഓൾമോസ്റ്റ് എല്ലാ ഡൈപ്പോളും ഐഡൻറ്റിക്കലാണെന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല ഡൈപ്പോൾ എല്ലാം ഇക്വൽ ഡിസ്റ്റൻസിൽ ഒരേ ഡയറക്ഷനിലേക്ക് അലൈൻ ചെയ്ത് കിടക്കുക. സോ അങ്ങനെ കിടക്കുന്ന ഒരു ഡൈപ്പോളിനെ നമുക്ക് ഏത് ഡയറക്ഷനിലോട്ടും സ്പിൻ ചെയ്യാൻ അല്ലെങ്കിൽ തിരിക്കാനൊക്കെ എളുപ്പമായിരിക്കും. സോ ഇങ്ങനെ ഒരു ഓർഡേർഡ് ആയിട്ടൊരു അലൈൻമെൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ഓർഡേർഡ് ആയിട്ടുള്ള ഡൊമൈൻ വോൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽസിന് ഫീൽഡ് കൊടുക്കാതെ ഇവർക്കകത്തൊരു ചെറിയ മാഗ്നറ്റൈസേഷൻ ഉണ്ടാവും. ഇതിനെയാണ് നമ്മൾ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നത്. പിന്നെ അവിടെ നമ്മൾ നോക്കേണ്ട അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറാണ് ക്യൂരി ടെമ്പറേച്ചർ. സോ ക്യൂരി ടെമ്പറേച്ചറിന് താഴെയായിരിക്കും ഈ മെറ്റീരിയൽസ് സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ അല്ലെങ്കിൽ അവർക്കൊരു കറക്റ്റായിട്ട് ഒരു ഓർഡേർഡ് ആയിട്ടൊരു അറേഞ്ച്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഡൊമൈൻ വോളോ അല്ലെങ്കിൽ ഓർഡേർഡ് ആയിട്ടൊരു സ്പിൻ സ്റ്റേറ്റും ഉണ്ടാവും. സോ ഇത് ക്യൂരി ടെമ്പറേച്ചറിന് താഴെയും ക്യൂരി ടെമ്പറേച്ചറിന് മുകളിൽ ഈ ഓർഡേർഡ് ആയിട്ടുള്ള ഒരു അലൈൻമെൻറ്റ് മാറുന്നു. സോ ഏതൊക്കെ മെറ്റീരിയൽസ്, അതായത് ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസും ചില ഫെറി മാഗ്നറ്റിക് മെറ്റീരിയൽസിനെ എക്സിബിറ്റ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. അതിൻ്റെ ടെമ്പറേച്ചർ കൂടി കഴിയുമ്പോൾ ആ ഒരു അലൈൻമെൻറ്റ് മാറുകയും സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ എന്നുള്ള പ്രോപ്പർട്ടി നഷ്ടപ്പെടുകയും ചെയ്യും. അതേപോലെ നമുക്കറിയാം ഇനി എക്സ്റ്റേണൽ ഫീൽഡ് കൊടുത്തു കഴിഞ്ഞാൽ ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസിന് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റൈസേഷൻ പോസിബിൾ ആണ്. പിന്നെ അതിന് എക്സാമ്പിൾസ് ആയിട്ട് ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസിനകത്ത് എക്സാമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള അയൺ, നിക്കൽ, കോബോൾട്ട് അതേപോലെ റെയർ എർത്ത് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽസ് ആണ്. പിന്നെ കുറച്ചുകൂടെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ക്യൂരി വേസ് ലോ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് വേസ് എന്നുള്ള സയൻറ്റിസ്റ്റിൻ്റെ ഒരു തിയറിയാണ്.
ഒരു ഫെറോ മാഗ്നറ്റിക് മെറ്റീരിയൽ എക്സ്റ്റേണൽ ഫീൽഡിൻ്റെ ആബ്സെൻസിൽ പോലും മാഗ്നറ്റൈസ് ചെയ്യും. അതിനെ നമ്മൾ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ എന്ന് പറയുന്നു. ഇത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയലിൻ്റെ സ്ട്രക്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. അതായത് ഒരു നമുക്കറിയാം സിംഗിൾ ക്രിസ്റ്റൽ, പോളി ക്രിസ്റ്റലൈൻ, അല്ലെ മോണോ ക്രിസ്റ്റലൈൻ, പോളി ക്രിസ്റ്റലൈൻ, ഇങ്ങനെ പല സ്ട്രക്ചേഴ്സ് ഉണ്ട്. സോ ഒരു മോണോ ക്രിസ്റ്റലൈൻ സ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ ത്രൂ ഔട്ട് ഒരേ രീതിയിലായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നതും അതേപോലെ അതിൻ്റെ സൈഡിലൊക്കെ കറക്റ്റായിട്ടായിരിക്കും അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ബ്രേക്കിംഗ് ഒന്നും കാണത്തില്ല സൈഡിൽ. പക്ഷേ പോളി ക്രിസ്റ്റലൈൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് അറേഞ്ച്മെൻറ്റിനും ഒക്കെ വ്യത്യാസമുണ്ടാകും, സ്ട്രക്ചറിൽ വ്യത്യാസമുള്ള കാര്യങ്ങൾ. സോ എങ്ങനെയാണോ ആ ഒരു മെറ്റീരിയലിൻ്റെ സ്ട്രക്ചർ, അതിനെയും കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഈ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ്റെ ഡയറക്ഷൻ. അത് ഒരു ഡയറക്ഷൻ, ഇപ്പം നമ്മളുടെ മെറ്റീരിയൽ ഇറഗുലർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡയറക്ഷനും അതിനകത്തുണ്ടായ സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ്റെ ഡയറക്ഷനും അതിനനുസരിച്ച് ഇറഗുലർ ആയിരിക്കും. സോ ഇങ്ങനെയായിരിക്കും നമ്മളുടെ ഡയറക്ഷൻ്റെ, സോറി, സ്പോണ്ടേനിയസ് മാഗ്നറ്റൈസേഷൻ്റെ ഡയറക്ഷൻ എന്നാണ് ബേസ് എന്നുള്ള സയൻറ്റിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പാർട്ട് ഡി ആണ്. പാർട്ട് ഡിയിൽ നമുക്കറിയാം ഏതെങ്കിലും രണ്ട് ഫുൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യനും 10 മാർക്കായിരിക്കും. സോ രണ്ട് ക്വസ്റ്റ്യന് 20 മാർക്ക്സ്. സോ ഇതും എ ബി സെക്ഷൻ ആയിട്ടാണ്. സോ ഫസ്റ്റ് സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ദ ടൈപ്പ് 1 ആൻഡ് ടൈപ്പ് 2 സൂപ്പർ കണ്ടക്ടേഴ്സ് ഓൺ ദ ബേസിസ് ഓഫ് മേസനർ എഫക്ട്. സോ ഇതൊരു 6 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. സോ അതുകൊണ്ട് ടൈപ്പ് 1 ന് 3 മാർക്കും ടൈപ്പ് 2 ന് 3 മാർക്കും ആയിരിക്കും. അതേപോലെ ടൈപ്പ് 1-ന്റെ ടൈപ്പ് 2-ന്റെ ഫിഗറിനും മാർക്കുണ്ടാകും. പിന്നെ ഫിഗർ വരച്ചിട്ട് അതെന്താണെന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്താൽ മാത്രം മതി, അധികം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദ്യമേ ഓൺ ദ ബേസിസ് ഓഫ് മീസ്നർ എഫക്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഫസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മീസ്നർ എഫക്ട് എന്താണെന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യാം. സോ മീസ്നർ എഫക്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ കണ്ടക്ടർ. അപ്പോൾ സൂപ്പർ കണ്ടക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് ചില ടൈപ്പ് ഓഫ് കണ്ടക്ടേഴ്സ് ആണ്. അവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറിന് താഴെ അവർ കണ്ടക്ട് ചെയ്യുകയും വിത്തൗട്ട് റെസിസ്റ്റൻസ് ആണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. ക്രിട്ടിക്കൽ ടെമ്പറേച്ചറിന് മേലിൽ അവർ നോർമൽ കണ്ടക്ടറായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. സോ ഇങ്ങനെയുള്ള മെറ്റീരിയൽസിൽ മീസ്നർ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിട്ടിക്കൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ എച്ച് സി എന്ന് പറഞ്ഞൊരു ഫീൽഡ് ഉണ്ട്. അതായത് നമ്മളൊരു സൂപ്പർ കണ്ടക്ടർ എടുത്തു, സൂപ്പർ കണ്ടക്ടറിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് കൊടുത്തു, അത് നമ്മളുടെ ക്രിട്ടിക്കൽ മാഗ്നറ്റിക് ഫീൽഡിനേക്കാളും താഴെയാണെന്നുണ്ടെങ്കിൽ ആ സൂപ്പർ കണ്ടക്ടർ ആ മാഗ്നറ്റിക് ഫീൽഡിനെ എക്സ്പെൽ ചെയ്തളയും, പുറത്തോട്ട് തെള്ളിക്കളയും, അതിൻ്റെ സർഫ് അതിൻ്റെ ബോഡിക്കകത്തോട്ട് കയറാൻ സമ്മതിക്കത്തില്ല. പക്ഷേ ക്രിട്ടിക്കൽ മാഗ്നറ്റിക് ഫീൽഡിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഈ മാഗ്നറ്റിക് ലൈൻസിന് അതിനകത്തൂടെ ആ മെറ്റീരിയലിനകത്തൂടെ പാസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് മീസ്നർ എഫക്ട്. സോ എന്താണ് ടൈപ്പ് 1 അല്ലെങ്കിൽ സോഫ്റ്റ് സൂപ്പർ കണ്ടക്ടർ എന്ന് പറയുന്നത്? സോ ടൈപ്പ് 1 സൂപ്പർ കണ്ടക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മീസ്നർ എഫക്ട് ഫോളോ ചെയ്യുന്ന സൂപ്പർ കണ്ടക്ടറിനെയാണ് നമ്മൾ ടൈപ്പ് 1 സൂപ്പർ കണ്ടക്ടർ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു സൂപ്പർ കണ്ടക്ടർ മെറ്റീരിയൽ എടുക്കുന്നു, അതിനെ നമ്മൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് അപ്ലൈ ചെയ്യുന്നു, ഈ മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ ക്രിട്ടിക്കൽ മാഗ്നറ്റിക് ഫീൽഡിനേക്കാളും താഴെയാണ്. സോ ഒബ്വിയസ്ലി നമുക്കറിയാം സൂപ്പർ കണ്ടക്ടർ ഈ മാഗ്നറ്റിക് ഫീൽഡിനെ എക്സ്പെൽ ചെയ്യും, അതിനെ പുറന്തള്ളും, അതിൻ്റെ സർഫസിനകത്തൂടെ അല്ലെങ്കിൽ അതിൻ്റെ ബോഡിക്കകത്തൂടെ പാസ് ചെയ്യാൻ സമ്മതിക്കാതെ അതിനെ പുറത്തേക്ക് എക്സ്പെൽ ചെയ്ത് കളയും. പക്ഷേ ക്രിട്ടിക്കൽ ഫീൽഡിന് ശേഷമാണ് ആ ഫീൽഡിൽ ചെല്ലുന്നതെങ്കിൽ, അതായത് എച്ച് ഗ്രേറ്റർ ദാൻ എച്ച് സി ആണെന്നുണ്ടെങ്കിൽ ഈ മാഗ്നറ്റിക് ഫീൽഡിന് ആ ബോഡിക്കകത്തൂടെ പെനിട്രേറ്റ് ചെയ്ത് പാസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. ഇതാണ് ആ ഡയഗ്രാമും കൂടെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ ആ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നു നമ്മൾ അപ്ലൈ ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ് ക്രിട്ടിക്കൽ ഫീൽഡ് ആകുന്നിടം വരെ അവിടുത്തെ മാഗ്നറ്റൈസേഷൻ എന്ന് വെച്ചാൽ നെഗറ്റീവാണ്. അതായത് നമ്മൾ ക്രിട്ടിക്കൽ ഫീൽഡ് കൂട്ടുന്നതിനനുസരിച്ച്, ആ ക്രിട്ടിക്കൽ ഫീൽഡിലേക്ക് മാഗ്നറ്റിക് ഫീൽഡ് കൂട്ടുന്നതിനനുസരിച്ച് ഇത് റിപ്പൽ ചെയ്തുകൊണ്ടേയിരിക്കുക. പക്ഷേ ക്രിട്ടിക്കൽ ഫീൽഡ് കഴിഞ്ഞതിന് ശേഷം റിപ്പൽഷൻ ഇല്ല, അത് സീറോ ആയി, മാഗ്നറ്റൈസേഷൻ സീറോ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ അതുകൂടെ ഫീൽഡ്സ് ഓഫ് ലൈൻ അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫ്ലക്സ് പാസ് ചെയ്യാൻ തുടങ്ങുന്നു, അതിനുശേഷം അത് നോർമൽ കണ്ടക്ടറായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങി. അതേപോലെയാണ് ടൈപ്പ് 2 അല്ലെങ്കിൽ ഹാർഡ് സൂപ്പർ കണ്ടക്ടർ. ടൈപ്പ് 2 അല്ലെങ്കിൽ ഹാർഡ് സൂപ്പർ കണ്ടക്ടറിനകത്ത് നമുക്ക് പറയാവുന്നത് ഇവർക്ക് ഒരു മിക്സഡ് സ്റ്റേറ്റാന്ന് പറയാം. അതായത് എച്ച് സി 1 എന്ന് പറഞ്ഞൊരു ഫീൽഡുണ്ട്, എച്ച് സി 2 എന്ന് പറഞ്ഞൊരു ഫീൽഡുണ്ട്. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ക്രിട്ടിക്കൽ ഫീൽഡായിട്ട് നമുക്ക് പറയാവുന്നത് എച്ച് സി 2 ആണ്. കാര്യം ആ എച്ച് സി 2 വരെ ഈ മെറ്റീരിയൽ എങ്ങനെയൊക്കെയോ മാഗ്നറ്റിക് ഫീൽഡിനെ റിപ്പൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എച്ച് സി 2 ന് ശേഷം അത് നോർമൽ കണ്ടക്ടറായിട്ട് ആക്ട് ചെയ്യുക. അപ്പോൾ എച്ച് സി 1 വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് സ്റ്റേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞ ടൈപ്പ് 1 കണ്ടക്ടിംഗ് റൂട്ട് തന്നെയാണ് വരുന്ന ഫീൽഡിനെ മാക്സിമം, അത് വരുന്ന ഫീൽഡ് എത്ര ഫീൽഡ് വരുന്ന എച്ച് സി 1 വരെ
എത്ര ഫീൽഡ് അതിൻ്റെ ദേഹത്ത് വന്നോ അത്രയും ഫീൽഡിനെ അത് എക്സ്പെൽ ചെയ്ത് കളയും. പക്ഷേ എച്ച് സി വൺ തൊട്ട് എച്ച് സി ടു വരെ അത് എക്സ്പെൽ ചെയ്യുന്നതുമുണ്ട്, പക്ഷേ അതിനകത്തൂടെ കുറച്ച് ലൈൻസ് പെനിട്രേറ്റ് ചെയ്യുന്നതുണ്ട്. പക്ഷേ എച്ച് സി ടു എന്നുള്ള പോർഷൻ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാ ഫ്ലക്സും അതിനകത്തൂടെ പെനിട്രേറ്റ് ചെയ്ത് പാസ് ചെയ്യാൻ തുടങ്ങി. അതായത് എച്ച് സി ടുവിന് ശേഷം അതൊരു നോർമൽ കണ്ടക്ടറായിട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങി. സോ ഇതാണ് ടൈപ്പ് ടു അല്ലെങ്കിൽ ഹാർട്ട് സൂപ്പർ കണ്ടക്ടേഴ്സ്. ഇനി അതിൻ്റെ ബി പാർട്ടാണ് വാട്ട് ആർ ദ മെറ്റീരിയൽസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് തിൻ ഫിലിം സോളാർ സെൽസ്, ഗീവ് ആപ്ലിക്കേഷൻസ് ഓഫ് തിൻ ഫിലിം സോളാർ സെൽസ്. സോ ഇതൊരു 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്താണ് തിൻ ഫിലിം സോളാർ സെൽസ് എന്നുള്ളത് നമുക്കൊന്ന് മെൻഷൻ ചെയ്യണം, കാര്യം അത് ഇവിടെ ഡയറക്റ്റ്ലി ചോദിച്ചിട്ടില്ല. പക്ഷേ എന്താ അതിൻ്റെ ഏത് മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസ് ചോദിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു ലൈനിൽ എന്താണ് ആ തിൻ ഫിലിം സോളാർ സെൽസ് എന്നുള്ളത് മെൻഷൻ ചെയ്യാം. സോ നമുക്കറിയാം തിൻ ഫിലിം സോളാർ സെൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സബ്സ്ട്രേറ്റ് ഉണ്ടാകും, സബ്സ്ട്രേറ്റ് അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ ഗ്ലാസ്സോ പ്ലാസ്റ്റിക്കോ മെറ്റലോ കൊണ്ടുണ്ടാക്കിയ ഒരു സബ്സ്ട്രേറ്റിൻ്റെ മേളിൽ നമുക്കറിയാവുന്ന ഫോട്ടോ വോൾട്ടൈക് മെറ്റീരിയൽസിനെ കോട്ട് ചെയ്യുന്നതാണ് തിൻ ഫിലിം സോളാർ സെൽസ്. തിൻ ഫിലിം സോളാർ സെൽ എന്ന് വെച്ചാൽ ഒരു സോളാർ സെല്ലാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സോ പ്ലാസ്റ്റിക്കോ മെറ്റൽ പോലത്തെ സബ്സ്ട്രേറ്റുകളിൻ്റെ മേളിൽ ഒരു ലെയർ ഓഫ് ഫോട്ടോ വോൾട്ടൈക് മെറ്റീരിയൽ. ഫോട്ടോ വോൾട്ടൈക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ എനർജിയെ അല്ലെങ്കിൽ സൂര്യൻ്റെ ലൈറ്റ് എനർജിയെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഫോട്ടോ വോൾട്ടൈക് മെറ്റീരിയൽ. ഈ മെറ്റീരിയലിനെ കോട്ട് ചെയ്ത് കിട്ടുന്ന സോളാർ സെല്ലിനെയാണ് നമ്മൾ തിൻ ഫിലിം സോളാർ സെൽ എന്ന് പറയുന്നത്. ഇനി തിൻ ഫിലിം സോളാർ സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു സെല്ലാണെന്ന് പറയാം. അതുപോലെ നമുക്കറിയാം ഇപ്പോൾ പല ഫോമിലും സോളാർ സെൽസ് അവൈലബിൾ ആണ്, ഷീറ്റ് പോലെ. അത് അത്രയും തിൻ ഫിലിം ആയതുകൊണ്ടാണ് നമുക്ക് ഏത് രീതിയിലും അതിനെ മടക്കി വെക്കാവുന്ന രീതിയിലേക്ക് ആയിട്ടുള്ളത്. അപ്പം മൾട്ടിപ്പിൾ ലെയേഴ്സ് ഉണ്ടാവാം, സിംഗിൾ ലെയർ ആവാം, മൾട്ടിപ്പിൾ ലെയേഴ്സ് ആവാം. ഇനി തിൻ ഫിലിം സോളാർ സെൽസ് നമ്മൾ TFSE എന്ന് വിളിക്കും. അതേപോലെ അതിനെ തന്നെ നമുക്ക് തിൻ ഫിലിം ഫോട്ടോ വോൾട്ടാക് സെൽ എന്നും പറയാം. TFPV എന്നും തിൻ ഫിലിം സോളാർ സെൽസിന് നമ്മൾ പറയാറുണ്ട്. ഇനി ഇതിൻ്റെ തിക്നെസ് എന്തുകൊണ്ടാണ് ഇന്ന് തിൻ ഫിലിം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ തിക്നെസ് വളരെ കുറവാണ്. അതായത് നാനോമീറ്റേഴ്സ്, നാനോമീറ്റർ എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുന്നിലുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നാനോയുടെ കാര്യം, 10⁻⁹ മീറ്റർ, അത്രയും ചെറിയ തിക്നെസ് ആണ് ഈ പർട്ടിക്കുലർ സോളാർ ലെയേഴ്സിനുള്ളത്. സോ നമുക്ക് ഏറ്റവും അറിയാവുന്ന ട്രഡീഷണൽ PN ജംഗ്ഷൻ സോളാർ സെൽസ് ആയിരുന്നു ഫസ്റ്റ് ജനറേഷൻ സോളാർ സെൽസ്. ഇത് നമുക്ക് സെക്കൻഡ് ജനറേഷനായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. തിൻ ഫിലിം സോളാർ സെൽസ് സെക്കൻഡ് ജനറേഷൻ ഓഫ് സോളാർ സെൽസ് ആണ്. ഇനി ഏതൊക്കെ മെറ്റീരിയലാണ് ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്, സോ ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിതിനെ 4 രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് അമോർഫസ് സിലിക്കൺ, അതായത് അതിനകത്ത് യൂസ് ചെയ്യുന്നത് അമോർഫസ് സിലിക്കൺ ആണ്, ആൻഡ് അതർ തിൻ ഫിലിം സിലിക്കൺ. അമോർഫസ് സിലിക്കൺ ഉപയോഗിച്ചുള്ളതും പിന്നെ മറ്റ് സിലിക്കണിൻ്റെ മറ്റ് ഫോംസ് ഉപയോഗിച്ചിട്ടുള്ളതിനെ നമ്മൾ അതർ തിൻ ഫിലിം സിലിക്കൺ എന്ന് പറയും. പിന്നെ രണ്ടാമത് നമ്മൾ കാഡ്മിയവും ടെല്ലൂറിയും കൂടി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന കാഡ്മിയം ടെല്ലൂറൈഡ് ആയിട്ടുള്ള സോളാർ സെല്ലുണ്ട്. പിന്നെ കോപ്പർ ഇന്ത്യം ഗാലിയം സെലീനിയം, അതായത് കോപ്പർ ഇന്ത്യൻ ഗാലിയം ഡി സെലിനൈഡ് എന്ന് പറയുന്ന CIS അല്ലെങ്കിൽ CIGS സോളാർ സെൽസ് ഉണ്ട്. പിന്നെ ഡൈ സെൻസിറ്റൈസ്ഡ് സോളാർ സെൽ അല്ലെങ്കിൽ DSC, അതേപോലെ തന്നെ ഓർഗാനിക് സോളാർ സെൽസ്. ഇങ്ങനെ 4 കാറ്റഗറിയിലേക്കാണ് നമ്മൾ മെറ്റീരിയൽസ് ഏതൊക്കെ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് ഇലക്ട്രോണിക് പവറിംഗ് സർക്യൂട്ട്. അത് മെയിൻലി നമുക്കറിയാം ട്രാഫിക് ലൈറ്റ് അതേപോലെ ട്രാഫിക് സിഗ്നലുകളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന സോളാർ സെൽസിൻ്റെ എനർജി അല്ലെങ്കിൽ സോളാർ സെൽസിനെ യൂസ് ചെയ്തിട്ട് സോളാർ എനർജിയെ ട്രാപ്പ് ചെയ്യാം. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ്സ്, പകലുണ്ടാകുന്ന സോളാർ എനർജി സ്റ്റോർ ചെയ്ത് രാത്രിയിൽ നമുക്ക് ലൈറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. സോ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക് പവറിംഗ് സർക്യൂട്ട്സിനെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക്, പിന്നെ സോളാർ ഫീൽഡുകളിൽ ഉണ്ടെങ്കിൽ ഒന്നെങ്കിലും മാസമായിട്ട് നമുക്ക് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാം കൊച്ചിൻ എയർപോർട്ടിൽ ചെയ്തേക്കുന്ന പോലെ ആ ഒരു കൊച്ചിൻ എയർപോർട്ടിൽ നല്ലൊരു 10% പവറും സോളാർ സെല്ലിൽ നിന്ന് അവരെടുത്തിട്ടുണ്ട്. അതേപോലെ വീടുകളിലെ ആവശ്യത്തിന് നമുക്ക് സോളാർ പാനൽ ഉപയോഗിച്ചിട്ട് വാട്ടർ ഹീറ്റേഴ്സും അതേപോലെ നമ്മളുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള നല്ല ലൈറ്റൊക്കെ ഉള്ള സമയത്ത് നമുക്കുള്ള വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി ജനറേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് സോളാർ സെൽസിനെ യൂസ് ചെയ്യാം. സോ പല ഫീൽഡുകളിലും നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലെ റൂഫ് ടോപ്പിൽ ഉപയോഗിക്കാറുണ്ട്, ബസ്സുകളുടെ റൂഫ് ടോപ്പിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെഹിക്കിൾസിൻ്റെ ഇതിന് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഇതിനൊക്കെ കിട്ടുന്ന എനർജി ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ അപ്ലയൻസസ് വൈഫൈ പോലത്തെ അതോ ഫാനുകളോ അല്ലെങ്കിൽ ലൈറ്റോ ഇങ്ങനെയുള്ള ഓരോ അപ്ലയൻസസ് നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റും. സോ താങ്ക് യു.